നമസ്കാരം. നമ്മൾ മതേതര കേരളം എന്നൊക്കെ ഉറക്കെ വിളിച്ചു പറയാറുണ്ട്. രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ അധികാരികളും വലിയ വലിയ സാമൂഹ്യ സംഘടനകളും ഒക്കെ ഇവിടെ ഈ മതേതരത്വം, മതമൈത്രി, മതസൗഹാർദ്ദം ഇതൊക്കെ ഒരു മൂടുപടമല്ലേ? പല സംഭവങ്ങളും കാണുമ്പോൾ, പല സംഭവങ്ങളും വിശകലനം ചെയ്യുമ്പോൾ അതാണ് തോന്നിപ്പോകുന്നത് ആർക്കായാലും. അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പലരും ചോദിക്കുന്ന ഒരു ചോദ്യവുമാണ്. പക്ഷേ ആ ചോദ്യങ്ങൾക്കൊന്നും ആരും മറുപടി പറയാറില്ല, കൃത്യമായി ചെവി കൊടുക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മതം കലർത്തുന്നില്ലേ? എത്രയെത്ര സംഭവങ്ങൾ, എത്രയെത്ര സംഭവ വികാസങ്ങൾ. നമുക്ക് സ്വാതന്ത്ര്യ സമരത്തിന് മുൻപ് 1921 ഹിന്ദു മുസ്ലിം കലാപത്തെ, അല്ലെങ്കിൽ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത 1921 ആ ലഹളയെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി കൂടി ഇവിടെ ചേർത്ത് വെച്ചു. ഇവിടെ ജാതിയും മതവും ഉപജാതിയും നോക്കിയല്ലേ ഇലക്ഷന്, ഒരു ചെറിയ പഞ്ചായത്ത് ഇലക്ഷന് പോലും വാർഡ് തിരിച്ച് സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്? ഇവിടെ ഓരോ മേഖലയിലും ഓരോ തരത്തിലും മതം കടന്നു ചെല്ലുന്നില്ലേ? എന്ത് വിഷയമുണ്ടായാലും അതിനെ മതവുമായി ചേർത്ത് വെക്കാനുള്ള ഒരു ഗൂഢശ്രമം ഇവിടെ ചിലരെങ്കിലും നടത്തുന്നില്ലേ? അല്ലെങ്കിൽ അതല്ലേ ഇവിടെ കൂടുതൽ? മതേതരത്വവും മതമൈത്രിയുമൊക്കെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ, മതേതര കേരളം എന്ന് നമ്മൾ ഉദ്ഘോഷിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വെറും മൂടുപടങ്ങളല്ലേ? സത്യം പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്രയും മതം കലർത്തിയ സംഭവ വികാസങ്ങളൊന്നും തന്നെ അങ്ങനെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പല സംഭവങ്ങളും നമുക്ക് ചേർത്ത് വെക്കുമ്പോൾ ഇവിടെ ജോസഫ് മാഷിൻ്റെ കൈവെട്ടി, മതമില്ലേ അതിൽ? ഇവിടെ OB വിജയൻ്റെ പ്രതിമയുടെ, തുഞ്ചൻപറമ്പിൽ OB വിജയൻ്റെ പ്രതിമയുടെ മൂക്ക് ചെത്തി, മതമില്ലേ ഇതിൽ? തുഞ്ചൻപറമ്പിൽ മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ഒരു പ്രതിമ സ്ഥാപിക്കാൻ ഇവിടെ കഴിഞ്ഞു. ഇവിടെ എന്തും ഏതും കൊടുക്കുന്നത് മതം നോക്കിയല്ലേ? മുസ്ലിം പെൺകുട്ടികൾക്കും അതുപോലെ ക്രിസ്ത്യൻ പെൺകുട്ടികൾക്കുമായി, വിധവകൾക്കുമൊക്കെ ധാരാളം ധനസഹായം പ്രത്യേകമായി പേരെടുത്ത് തന്നെ പറയുന്നില്ലേ? ഇവിടെ സ്കൂളുകളിൽ, പ്രത്യേകിച്ച് മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ മതം നോക്കിയും ജാതി നോക്കിയുമല്ലേ കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നത്, കുട്ടികൾക്ക് മറ്റ് ഇളവുകൾ കൊടുക്കുന്നത്? ഇവിടെ സംവരണം എന്ന പേരിൽ ജാതീയതയും മതവും മതാന്ധതയും എത്രയോ കാലമായി കലർത്തിക്കൊണ്ടിരിക്കുന്നു. ഈ മതമൈത്രി ഒരു മൂടുപടമല്ലേ എന്ന് സംശയിക്കാൻ ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി എന്ന് മാത്രം. ഇതിനോട് എതിർക്കുന്നവരുണ്ടാകാം, അല്ലെങ്കിൽ ഇതിനെ ന്യായീകരിക്കുന്നവരുണ്ടാകാം. കമ്മ്യൂണിസ്റ്റുകാർക്ക് മതമില്ല എന്നല്ലേ പറയുന്നത്? പിന്നെ വിശ്വാസിയായ കമ്മ്യൂണിസ്റ്റ്, അത് എവിടെ നിന്ന് വന്നു ഈ ടേം, ഈ ഒരു പദപ്രയോഗം? വിശ്വാസിയായ കമ്മ്യൂണിസ്റ്റ് അത് പ്രത്യേകിച്ചും മുസ്ലിം വിഭാഗങ്ങളിലുള്ളവരെ മാത്രം പറയുന്നതാണ്. ഹിന്ദുക്കൾക്ക് ഗണപതി ഹോമം നടത്തരുത് എന്ന് ഇവിടെ സംസ്ഥാന കമ്മിറ്റി ഉത്തരവിടും, ക്ഷേത്രത്തിൽ പോകരുത് എന്ന് സംസ്ഥാന കമ്മിറ്റി ഉത്തരവിടും. പക്ഷേ മറ്റ് മതവിഭാഗങ്ങൾക്ക് എല്ലാ ആരാധനയും ആരാധനക്രമവും നടത്താനുള്ള സമ്പൂർണ്ണ അനുവാദവും. ഇതൊക്കെ മതേതര കേരളത്തിൻ്റെ ഉദാഹരണങ്ങളാണോ? ഇതൊക്കെയാണോ മതേതരത്വം? അല്ല, അറിയില്ല. മതേതരത്വത്തിൻ്റെ നിർവചനം നിങ്ങളൊക്കെ, അല്ലെങ്കിൽ ഇവിടെയുള്ള ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരൊക്കെ എന്താണ് നൽകിയിരിക്കുന്നത്, എന്താണ്, എങ്ങനെയാണ് ഇത് നിർവചിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ കാലടിയിൽ അവിടെ മണപ്പുറത്ത് സെറ്റിട്ടു, അതിലും മതം കലർത്തിയിരിക്കുന്നു. അതായത് ഇപ്പോൾ ക്ഷേത്രഭൂമിയിൽ സെറ്റിട്ടു, പഞ്ചായത്തിൻ്റെ അനുമതിയില്ല, ക്ഷേത്രഭരണസമിതി അനുമതി കൊടുത്തു എന്ന് പറയുന്നു. അതിനെയും ചിലർ മതവുമായി കൂട്ടിക്കലർത്തുകയാണ്. എല്ലാത്തിനെയും മതവുമായി കൂട്ടിക്കലർത്തുന്ന, ജീവിത രീതി തന്നെ മതത്തോട് ചേർത്ത് വയ്ക്കുന്ന, ഇവിടെ ഹലാൽ ഫ്ലാറ്റുകളും ഹലാൽ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളിലും ഹലാൽ ചേർത്ത് വയ്ക്കുന്ന ഒരു സംസ്കാരം തുടർന്നു പോകുന്ന കേരളത്തിൽ എങ്ങനെയാണ് കേരളം മതേതരമാണ്, മതമൈത്രിയുണ്ട്, മതസൗഹാർദ്ദമുണ്ട് എന്നൊക്കെ പറയാൻ സാധിക്കുന്നത്? ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് മതമൈത്രിയുണ്ട്, എല്ലാം പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട്, പരസ്പരം ബഹുമാനിച്ചുകൊണ്ട്, പരസ്പരം കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട്, പറഞ്ഞുകൊണ്ട്, ചർച്ച ചെയ്തുകൊണ്ട് ഒക്കെയാണ് ഇവിടെ മതമൈത്രി ഊട്ടിയുറപ്പിക്കുന്നതെങ്കിൽ ഈ കഴിഞ്ഞ സംഭവങ്ങൾ എല്ലാം, മാറാട് കലാപം, അത് ഒരു വർഗീയ കലാപമായിരുന്നില്ലേ? മതമല്ലേ അവിടെ കളിച്ചത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 21 ലഹള, അതുപോലെ തന്നെ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയത്, അത് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. അങ്ങനെ വലുതും ചെറുതുമായ എത്രയെത്ര ബുദ്ധിമുട്ടുകളും കലാപങ്ങളും വഴക്കുകളും കൊലപാതകങ്ങളും എന്തെല്ലാം ഇവിടെ ഉണ്ടായിരിക്കുന്നു മതത്തിൻ്റെ പേരിൽ. എന്നിട്ടും പറയുന്നു മതമൈത്രിയാണ്, മതസൗഹാർദ്ദമാണ്, ഉണ്ട്, എല്ലാം വൺ വേ മാത്രം. അതായത് ഒരു ഹൈന്ദവന് അവൻ്റെ സംസ്കാരത്തെക്കുറിച്ചോ ആരാധനാക്രമത്തെക്കുറിച്ചോ വിശ്വാസങ്ങളെക്കുറിച്ചോ പറഞ്ഞാൽ അത് വർഗീയതയായി. എന്നാൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളോ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഒരാളോ
ഇതൊക്കെ പറഞ്ഞാൽ അത് മതേതരത്വമായി. ഇതെങ്ങനെ നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കും? പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്ന ചോദ്യമാണ്, ഞങ്ങൾ ഉയർത്തുന്ന ചോദ്യമല്ല. പൊതുസമൂഹത്തിൽ പലർക്കും ഈ സംശയങ്ങളുണ്ട്. ശരിയല്ലേ? ഇത് വൺ വേ മത സൗഹാർദ്ദത്തിൻ്റെ, വൺ വേ മതമൈത്രിയുടെ, വൺ വേ മതേതര സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണോ ഇതൊക്കെ? ഇതൊക്കെ വൺ വേ മതിയോ? ടു വേ വേണ്ടേ? അങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് വരണ്ടേ? ഒരു പാലമിട്ടാൽ അങ്ങോട്ടും വേണം ഇങ്ങോട്ടും പോകണം. ഹൈന്ദവ സംസ്കാരവും അതുപോലെ തന്നെ സനാതന ധർമ്മ മൂല്യങ്ങളും സഹിഷ്ണുതയും ഒക്കെ ഇവിടെ ഊട്ടിയുറപ്പിക്കപ്പെടുന്നു. അതൊക്കെ ഇവിടുത്തെ വിശ്വാസികൾ പിന്തുടരുന്നു. അതുകൊണ്ടായിരിക്കാം പല കാര്യങ്ങളും വലിയ വലിയ ആളിക്കത്തലുകളായി മാറാത്തത് എന്ന് പലരും സംശയത്തോടുകൂടി തന്നെ പലരും ഉദാഹരണ സഹിതം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആ സഹിഷ്ണുതയ്ക്ക് എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. മതേതരത്വം പുലരേണ്ട നാട് തന്നെയാണ് ഭാരതം, ഇന്ത്യ അല്ലെങ്കിൽ കേരളം. തീർച്ചയായും അതിന് എല്ലാവരും സഹകരിക്കണം. എല്ലാവരും സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഭാരതം, ഒരു കേരളം ആണ് നാം സ്വപ്നം കാണുന്നത്. അതുതന്നെയാണ് വേണ്ടതും. അതിന് വൺ വേ പോരാ, ടു വേ വേണം. അത് ഏത് കാര്യമായാലും, മതേതരത്വമായാലും മതസൗഹാർദ്ദമായാലും മതമൈത്രിയായാലും എല്ലാം ഏതാണ്ട് ഒന്ന് തന്നെ. എന്നാലും ഇതൊക്കെയല്ലേ ഇവിടെ പുലരേണ്ടത്? ഇതൊക്കെ തന്നെയാണ് ഇവിടെ പുലരേണ്ടത്. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും മതം കലർത്തുന്ന ഈ സംസ്കാരം ഇത് എന്നു മാറി നിൽക്കുന്നോ അന്നേ ഇവിടെ നന്നാകും. അത്രയേ ഉള്ളൂ. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.